friends, Manaf.pk മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സലാലയിലുള്ള ഇന്നത്തെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഹാഫ ബീച്ചിലാണ്. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ചെറുതായിട്ടൊരു ചെറിയൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്തായിട്ട് ഒരു 5 കിലോമീറ്റർ അപ്പുറത്തായിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഖോർ എന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. അപ്പോൾ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. പിന്നെ അന്ന് പോകുന്ന വഴിക്ക് കുറച്ചൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടാണ് പോകുന്നത്. നല്ല കാലാവസ്ഥ, നല്ല മഴ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു രാവിലെ തന്നെ ആയതുകൊണ്ട്. വണ്ടിയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ ഓഫ് റോഡ് സെക്ഷനിലെത്തി. നമ്മൾ വേറൊരു റൂട്ടുണ്ട്, പക്ഷേ നമ്മൾ അതിലൂടെ പോവാതെ ഓഫ് റോഡിലേക്ക് കയറിയതാണ്. Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb, the only way to win it life, I never miss, that's fact, taking big swings, bitch, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean and I bring it to the mad light, ain't got time to kill, I got time to feel, I took the red pill, I know life's short so I wanna live real, but how's it supposed to feel? How's it supposed to feel? How's it supposed to feel? They wanna say my name, but they holding back, they wanna say they hate. ഇങ്ങോട്ടേക്ക് ചളി കയറി തീർന്നിട്ട് ഓട് ചളിയാ ഫുള്ള്. ഡീസലിനൊക്കെ വരാൻ വേണ്ടിയിട്ട് വരുന്നില്ല. അതെല്ലാം വരുന്നത് നല്ലത്. അപ്പുറത്തോട്ട് അത് കുറച്ചും കൂടി പതയുണ്ട്. അല്ല പക്ഷെ അത് ഇതാക്കീന് റെഡിയാക്കീന് കേട്ടാ, റോഡാക്കിയാണ് അതൊക്കെ ഇതാക്കിട്ട്. വണ്ടി ഉണ്ടല്ലോ, വണ്ടിയൊക്കെ ഉണ്ട് കേട്ടാ. വണ്ടി ഉണ്ട് അവിടെ. വെള്ളം കുറവാ. ഫ്രീ ആണല്ലോ. നല്ലൊരു കിടിലൻ ഓഫ് റോഡ് എക്സ്പീരിയൻസ് അല്ലേ? വണ്ടിയൊക്കെ ചളിയായ ആകെപ്പാട്. ആ ഒരു പ്രതീക്ഷയും പോയി. ഫോണ് റേഞ്ചും ഉണ്ടാവില്ല. പെട്ടെന്നൊരു വാദി വന്ന് എന്ത് ചെയ്യും? അല്ലേ ഇപ്പൊ എല്ലായിടത്തും അങ്ങനെയല്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. ആദ്യം തന്നെ വേണ്ട, ഈ മണ്ണ് ഒലിച്ചു പോകുന്ന വാദി ഉണ്ടല്ലോ. ഓ എന്താ മോനെ പ്ലേസ്. ഇതിനാണ് പറയുന്നത് ജന്നത്ത് എന്നല്ലേ. ഓ തണുപ്പ്, കോടമഞ്ഞ്, തണുപ്പ്, പച്ചപ്പ്, തണുത്ത വെള്ളം. ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും ഗ്രൂപ്പിലൊന്ന് ഇട്ട് നോക്ക്. ഖോറാ
അയിൻകോറല്ലേ? അയിൻകോറിൽ ഇപ്പോൾ വെള്ളച്ചാട്ടം കുറവാണ്, വെള്ളമില്ലാത്തോട്ട്. പക്ഷെ ആ 2 മഴ പെയ്തില്ലേ, എന്നിട്ട് തുള്ളി കാണുന്നില്ലല്ലോ. ആ വെള്ളം, ആ ഒലിച്ചു വരുന്ന വെള്ളം കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായനെ കാഴ്ച. കാരണം അത്രയും മഴ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, 4-5 ദിവസമായിട്ട് മഴ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കാണുന്നുണ്ട്. എന്തായാലും അടുത്തൊരു ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് സെറ്റ് ആവില്ലേ അല്ലേ? ഒരു മാസം കൊണ്ട്, ഏകദേശം 1 മാസം കൊണ്ടൊക്കെ അടിപൊളി സെറ്റപ്പ് ആയി. നമ്മളിപ്പം ജൂലൈ ഒരു മാസത്തിലുള്ളത്. ജൂലൈ ആഗസ്റ്റ് 2 മാസം കൊണ്ട് ഏകദേശം ഒന്ന് സെറ്റായി വരും. നല്ല വെള്ളം ഉണ്ടാവും. അതേപോലെ തന്നെ പച്ചപ്പും, നമ്മളിപ്പോൾ വന്ന വഴിയൊക്കെ നല്ല പച്ചപ്പ് വരുന്ന സമയമാണ്. അപ്പോൾ അതും കൂടി ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ജീവിതത്തിൽ എന്തായാലും ഒരു വട്ടെങ്കിലും വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ അല്ലേ? ഒരിതില്ലേ? പണ്ട് ഇത് വെള്ളം ഒലിച്ചു പോയ സ്ഥലമായിരുന്നു അല്ലേ? ഇപ്പൊ കുറച്ച് വെള്ളം കുറവാണെങ്കിലും, കുറച്ചെന്നല്ല നല്ലോണം കുറവാണ്. പണ്ട് എന്ന് പറഞ്ഞാല് വണ്ടി അങ്ങ് വെച്ചിട്ട് വേണം വരാൻ. ഇപ്പം പുതിയ മണ്ണെല്ലിട്ടിട്ട് ചെറിയ വണ്ടിക്കും വരാന്നുള്ള ലെവലായി. ഞാൻ എടുത്തേക്ക്, ഷോട്ട് എടുത്തേക്ക്. ഇത് ഞാനിടും. തള്ളു കുറച്ച് കൂടിപ്പോയോന്ന് സംശയം. ഇത് ഞാൻ അവിടുത്തെ മുന്നേ പോയ സമയത്ത് എടുത്ത വീഡിയോ ആണ്. അയിൻകോറിന്റെ ആദ്യത്തെ വീഡിയോ ആണിത്. വലിയൊന്നും തോന്നില്ല. ഫോറിനാണൊന്ന് പോയപ്പോ 4 വീൽ ഉണക്കിട്ടാണ് ഞാൻ. അല്ല, ഞാൻ ആ സ്ലിപ്പാവുന്നെങ്കിൽ പുസ്തകത്തിന് വേണ്ടി.
ഇളനീര് കുടിക്കണ്ടേ? നിങ്ങളിതെല്ലാം തിന്നിട്ട് പയറും ഓറാക്കണ്ട ഇളനീരെല്ലാം തിന്നു. ഞാനിന്ന് രാവിലെ വ്ളോഗ് ചെയ്തിന് പുള്ളി ഒരു വീടി അടിച്ച് വീണത് വരെ ഉണ്ടായിട്ട്. അത് ഞാൻ എന്തായാലും നിർബന്ധമായിട്ട് ഫസ്റ്റ് അപ്പം തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിന്. കാരണം ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാൻ വേണ്ടിട്ട് ഞാൻ കാണിച്ചത്. ശ്രദ്ധിക്കാൻ മാത്രല്ല ഇത് ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ കല്ല് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്തത്. ഇപ്പൊ പറയാ ഇത് എന്തായാലും വായിക്കോട്ടെ. കാണുന്നുണ്ടാ? ഇത് തിരിക്കാനൊന്നും കഴിയില്ല തോന്നട്ടാ. തിരിക്കാൻ പറ്റും, തിരിക്കാൻ പറ്റും. എന്താ മോനെ സ്ഥലം നാട്ടിലോ എവിടെയോ പോലെ. ഇവിടെ തിരിക്കാം. ആ കിളികളെ ശബ്ദമല്ലേ ഇതാ കറക്റ്റ് നാട്ടിൽ പോയില്ലേ? ഓണതിനങ്ങ് പോയി. വാവച്ചി പിടിക്കുന്നുണ്ടാ? കാക്കനെ പിടിച്ചോ, പിടിച്ചോ, നല്ലോണം പിടിച്ചോ, നല്ലോണം പിടിച്ചോളേ. നാട്ടിലെത്തി, അപ്പൊ നാട്ടിലെത്തി. സർ അതാണോ അക്ബറ അവിടെ പൊളിച്ചിട്ട്? അതാണോ? കിഴങ്ങിന്റെ കൃഷിയുണ്ട്, വാഴ ഉണ്ട്, കർമൂസ ഉണ്ട്, തെങ്ങുണ്ട്. ഇനി എന്താ ഇല്ലാത്ത? കരിമ്പുണ്ട്. ടാറ്റ പറ, ഹായ് പറ. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ആഫ ബീച്ചിലാണ്. ചെറുതായിട്ടൊരു മഴയുണ്ട്. ബീച്ചിൽ കുറേ എന്തൊക്കെയോ പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ തുടക്കമാണ്. ഇതിപ്പോൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മസ്കറ്റിലൊക്കെ കടലിൽ അധികം അത്ര വലിയ തിരമാലൊന്നും ഉണ്ടാവില്ല, ശാന്തമാണ്. ഇവിടെ നല്ല തിരമാലയുണ്ട്, അടിപൊളിയാണ്. നല്ല ശക്തിയിൽ തിര അടിക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു ഉറപ്പുള്ള പൂയായതുകൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സുഖമാണ്. അങ്ങനെ മറ്റേ നമ്മളെ കുയിപ്പിലങ്ങാട് ബീച്ചിലൊക്കെ പോലെ. പക്ഷെ അത്രയൊന്നുമില്ല, കുറച്ചൊരു ദൂരം മാത്രമേ ഉള്ളൂ. ഒരു 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും.
ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാം അല്ലേ, എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ളൂ. എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര എത്തി? 2.5 കിലോമീറ്റർ. 2.5 കിലോമീറ്റർ. 3 കിലോമീറ്ററിൽ നിൽക്കും. കൂടിപ്പോയ 3 കിലോമീറ്റർ. അവിടെ നിന്ന് 2.5. അവിടെ കുറച്ചെല്ലാം ഉണ്ടായിരുന്നു. അവിടെ കയറണ്ട, കയറണോ? 2 കിലോമീറ്റർ തേക്കണോ? എന്നാ പോകുന്ന വെള്ളോ, വെള്ളത്തിന്റെ കൊമ്പോ? 2.6 കിലോമീറ്റർ എത്തിയിട്ടുണ്ട്. 2.6 കിലോമീറ്റർ ഇതുവരെ സെറ്റ് ചെയ്തില്ലേ? ബ്ലോഗിൽ വർക്കല്ലേ? രണ്ട് 2.7 2.8 ആയിട്ടുണ്ട്. ഒരു 3.5 കിലോമീറ്റർ ഉണ്ടാവും. ഇല്ല, 3 കിലോമീറ്റർ. അപ്പുറത്തെ കുറച്ചും കൂടി നോക്കിയാൽ ഇല്ല 3 അപ്പുറം ഉണ്ടാവില്ല. നമ്മൾ മാപ്പിളങ്ങാട് ബീച്ചിൽ കറങ്ങാൻ പോയി. ബീച്ചിൽ കറങ്ങാൻ വന്ന ടോട്ടൽ 3 കിലോമീറ്റർ ഉണ്ട് ടോട്ടൽ. പറ. ഇളനീരുണ്ട്, കരിമ്പുണ്ട്, പച്ചക്കായുണ്ട്. തൃശ്ശൂർ. ഒരുപാടുണ്ട് കേട്ടോ. ആ ഒരു കുറേ ഏരിയ ഉണ്ട് ഇത്. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ വേറെ ഒരു സ്ഥലത്താണ് പോയിരുന്നത്, അതിൻ്റെ വേറൊരു അറ്റത്ത്. ഇതിൻ്റെ ബീച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്താണുള്ളത്. നല്ല കരിമ്പുണ്ട്. കട്ട് ചെയ്ത് തരും ഇവർ. ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് തരും. മധുരം കുറച്ച് കുറവാണ്. നാട്ടിലൊക്കെ പോയ ഒരു ഫീല്. തെങ്ങിന് തളമെടുത്തലും അതുപോലെ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. ഈ സാധനത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞു തരാൻ. കുറേ എന്തൊക്കെയോ കൃഷികളുണ്ട്. പപ്പായ, തെങ്ങ്, വാഴ, ഒരുപാട് സാധനങ്ങളുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, പറഞ്ഞു തരാൻ. കുറേ സാധനങ്ങളുണ്ട് അവിടെ ഇവിടെയൊക്കെ, കുറേ സാധനങ്ങളുണ്ട്. ബീച്ച് അതിന് നേരെ തൊട്ട സൈഡായിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലം. അവിടെ ഇളനീർ പറിക്കുന്നുണ്ട്. അവൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കാം നമുക്ക്. ഫുള്ള് ചളിയ. ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, കൃഷിയുണ്ട്. ചവിട്ടി പോണ്ടേ? അടി കിട്ടുവോ? എല്ലാം കൂടി അടിച്ചു ഓടിക്കും തോന്നുന്നു. കുറേ വണ്ടൊക്കെ കെട്ടി വെള്ളം എങ്ങനെ തിരിക്കാൻ വേണ്ടിയിട്ട് കുറേ സൈഡിൽ ഇതേപോലെ വണ്ട് കെട്ടി ലെവലാക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി. ഇറക്കിക്കോ. അവിടെ ആ ഇളനീർ പറിക്കുന്നുണ്ടോ? നമ്മളെ നാട്ടിലൊക്കെ കൊത്തിയിടലല്ലേ, ഇവിടെ കയറ് കെട്ടി ഇറക്കലാണ്. ഇതാകുമ്പോൾ തെറിക്കൂലല്ലേ, ഒറ്റയടിക്ക് കൈമിലുണ്ടാവും അല്ലേ? ഫോണില്ല കേടാവല്ലേ? അവിടെ ഉള്ളേ ആ തന്നെ. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞിട്ട് വേറൊരു തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഐ കച്ചറൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ പറഞ്ഞല്ലോ, കാണാനില്ല. എടുത്തോ, ഇതിന്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ മാറ്റണ്ട. ആ പോട്ടെ, ഇത് മതിയില്ല. ആ ഇത് മതി. അതിൽ പൊന്തുന്നില്ല, ഒന്ന് പിടിക്കണം. അതുപോലെ ഇങ്ങനെ കയറുമ്പോ കെട്ടി ഇറക്കില്ല. ആ അടുത്തത് അങ്ങനെ നമ്മൾ അവിടുന്ന് ഇളനീരൊക്കെ കുടിച്ചു. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് ചേരമാൻ പെരുമാളിൻ്റെ മക്ബറ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മുടെ നാട്ടിലൂടെ ചെറിയൊരു റോഡിലൂടെ പോകുന്ന അതേ ഫീലാണ് നമുക്ക് ശരിക്ക് ആ ഒരു ഭാഗത്ത് മാത്രം നമുക്ക് കാണാൻ പറ്റിയത്.
വല വീണ് കിടക്കൂലേ? അതെ, അതുപോലെ ഉണ്ട് ശരിക്കും. ആ ദ്വാരയുടെ പറ്റത്തില്ല. ഇപ്പോൾ കാണുന്ന അത്രയല്ല. ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ 96-97 കാലത്ത് വന്ന സ്ഥലത്ത് പൂർണ്ണമായിട്ട് ഭയങ്കര പച്ചപ്പാണ്. അതായത് സ്പെഷ്യലി നിങ്ങൾക്ക് നോക്കിയാൽ പിന്നെ മറ്റു സ്ഥലത്ത് കിട്ടുന്നതിനേക്കാളും കൂടുതൽ പിന്നെ പച്ചപ്പും കാര്യങ്ങളും ഉള്ള സ്ഥലം. ശരിക്കും നമുക്കൊരു വയനാട്ടിൽ പോലും ഇത്രയധികം പച്ചപ്പോ അങ്ങനെയുള്ളൊരു ഇതാണ് കാരണം അത്ര പോകാൻ. ഇതിൻ്റെ ഒരു പള്ളിയൊക്കെ എനിക്ക് കൃത്യമായിട്ട് ഒരു ബോർഡിൽ എല്ലാ ചരിത്രം എഴുതി. ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്ന സമയത്ത് പിന്നെ ഒരു അറബി ഉമ്മാനി പിന്നെ ഒരു ഗൈഡായിട്ട് അയാൾ ഈ ചരിത്രം അറബിയിൽ പറഞ്ഞു. ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം നമ്മുടെ നാട്ടുകാരുടെ ഒരു പിന്നെ അറബി ഇതായി കൊടുക്കുകയാണ്. മറ്റൊരു പിന്നെ മിസ്റ്ററി ആയിട്ട് നമ്മൾ യാത്ര അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലാം ചെയ്യിപ്പിച്ചു. നിറച്ചും പപ്പായ കേട്ടോ. പപ്പായത്തോട്ടം, അതിന് തൊട്ടടുത്ത് തന്നെ വാഴയുണ്ട്, വാഴ കൃഷിയുണ്ട്. വാഴക്കൊക്കെ കുളിച്ച് നിൽക്കുക. നോക്കിയാ മൊത്തം പ്രശ്നം. വെള്ളത്തിൻ്റെ അടിയിലല്ല. ആദ്യം ഉണ്ടാ മഴ, പൊള്ളി മഴ. അങ്ങനെ നമ്മുടെ ട്രിപ്പൊക്കെ അവസാനിച്ചു. നമ്മൾ സലാലയിൽ നിന്ന് തിരിച്ച് മസ്കറ്റിലേക്ക് പോവാണ്. അത് അവസാനത്തെ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.